ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് ഹൽവയാണ്. ഓവനിൽ ക്യാരറ്റ് ഹൽവ എങ്ങനെ ഉണ്ടാക്കാം എന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. LG ഓവനിലാണ് ഇത് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. ഏറ്റവും ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് ഐറ്റമാണ് ക്യാരറ്റ് ഹൽവ. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ളതാണ് ഇത്. നിങ്ങൾ ക്യാരറ്റൊക്കെ കൂടുതൽ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. എല്ലാവർക്കും എൻ്റെ ചാനലായ കുക്കിംഗ് ആൻഡ് കെയറിങ്ങിലേക്ക് സ്വാഗതം. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് 1.5 കപ്പ് ഒരു മൈക്രോ സേഫായ ബൗളിലേക്ക് എടുക്കണം. അതിലേക്ക് 1/2 കപ്പ് പാലും ചേർക്കുക. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. പാലിൻ്റെ അളവ് ക്യാരറ്റ് എത്ര വരുന്നോ അതിന് നേർ പകുതിയൊക്കെ എടുത്താൽ മതി, അധികമാവരുത്. ഇനി ഇത് ഓവനിലേക്ക് വെച്ചതിന് ശേഷം മൈക്രോ മോഡിൽ തന്നെ 5 മിനിറ്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ക്യാരറ്റ് 1/4 ഭാഗത്തോളം കുക്കായിട്ടുണ്ടാവും. ക്യാരറ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഏകദേശം 1/4 ഭാഗത്തോളം വെന്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് ഞാൻ ഹോം മെയ്ഡ് ആയിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. ഹോം മെയ്ഡ് മിൽക്ക് മെയ്ഡിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം, കണ്ടു നോക്കണം. ഇനി ഇതില്ല എങ്കിൽ പാൽ ഒന്ന് നന്നായി വറ്റിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡിൽ ഓൾറെഡി നല്ല മധുരം ഉണ്ടായിരിക്കും. ഇനി മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ല, പാലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പഞ്ചസാര കൂടുതൽ ചേർക്കണം. കൂടെ തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. സാധാരണ നോർത്ത് ഇന്ത്യൻസൊക്കെ നെയ്ക്ക് പകരം ഖോയ എന്ന് പറയുന്ന ആ ഒരു ഐറ്റമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിപ്പോൾ ഒന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷം വീണ്ടും ഓവനിൽ വെച്ച് കുക്ക് ചെയ്യണം. ഇതൊക്കെ ഒന്ന് നന്നായി ക്യാരറ്റിൽ പിടിക്കുന്നത് വരെ. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷം ഓവനിൽ 8 മിനിറ്റോളം മൈക്രോ മോഡിൽ കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും ക്യാരറ്റൊക്കെ നല്ല സോഫ്റ്റായി നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റൊക്കെ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഡ്രൈ നട്ട്സും ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബദാമും കിസ്മിസുമാണ് ചേർക്കുന്നത്. കാഷ്യൂ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്വീറ്റ് ശരിക്കും നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. ക്യാരറ്റിൻ്റെ ഒക്കെ ഫ്ലേവർ മിൽക്ക് മെയ്ഡും ഏലക്കാപ്പൊടിയും ഒക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ഐറ്റമാണിത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.